ഹലോ എല്ലാവർക്കും ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ പുട്ടിനൊക്കെ പഴം വേവിക്കുമ്പോൾ പഴം പഴുത്തിട്ടില്ലെങ്കിലും എങ്ങനെ അത് നല്ല സോഫ്റ്റായിട്ട് നല്ല മധുരത്തിൽ ഉണ്ടാക്കാം എന്നുള്ള നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് മുതലേ പറഞ്ഞു തന്നിട്ടുള്ള ഒരു സൂത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് പഴം ഇതുപോലെ മുറിച്ച് എടുക്കാൻ പോവാണ്. പുഴുങ്ങി വേവിക്കാനുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ കണ്ടാലേ അറിയാലോ എനിക്ക് എത്ര പഴുത്തിട്ടുള്ള പഴമല്ല കിട്ടിയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് പുട്ടിനൊക്കെ അന്ന് തന്നെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇത് പഴുത്തിട്ടുമില്ല നന്നായിട്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ, ചില പഴങ്ങൾ എത്ര വെച്ചാലും അത് നന്നായിട്ട് അങ്ങ് പഴുത്ത് വരുവേയില്ല. അപ്പോൾ അങ്ങനെയുള്ള പഴങ്ങളെ വെച്ചിട്ട് നമുക്ക് കുട്ടികളൊക്കെ ഇത് കഴിക്കാൻ കൂട്ടാക്കില്ലേ, ശരിക്കും കല്ല് പോലെ ഇരിക്കുന്ന പഴം. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്ന പരുവത്തിലാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിലാക്കിയെടുക്കാം എന്നാണ് പറയാൻ പോണത്. അപ്പോൾ ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് വേവിക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അപ്പോൾ അത് നന്നായിട്ട് ഇതേ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കതിൽ ചേർക്കേണ്ടത് ശർക്കരയാണ്. ഞാൻ ശർക്കര പൊടിയായിട്ട് വാങ്ങിക്കുന്ന ഈ ഓർഗാനിക് ശർക്കര എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നതാണ് എടുത്തേക്കുന്നത്. അതിൽ കല്ലൊന്നും ഉണ്ടാവില്ല, അപ്പം അത് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇടാം. ഞാനതൊരു 2-3 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊടി കല്ലൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ആദ്യം തന്നെ അതൊന്ന് ശർക്കരപ്പാനി എടുത്തിട്ട് പിന്നെ അതിലേക്ക് ഈ കുക്കറിലേക്ക് അത് ഒഴിച്ച് മാറ്റിയാൽ മതി കേട്ടോ. ഇത് ഞാൻ ഡയറക്റ്റ് തന്നെ ഇടുകയാണ്, അതിൽ കല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ഇപ്പം നമ്മൾ മുറിച്ച് വെച്ച പഴങ്ങളുണ്ടല്ലോ, പഴത്തിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലിട്ടിട്ട് ഹൈയിൽ തന്നെ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരു വിസിൽ അടിച്ചിട്ട് അതിൻ്റെ ഇത് പോയപ്പം ഞാനിത് കുക്കർ തുറന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏത് കല്ല് പോലുള്ള പഴമാണെങ്കിലും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. മറ്റേത് നമ്മൾ പാത്രത്തിലിട്ട് വേവിക്കുമ്പോൾ എത്ര നേരം വേവിച്ചാലും അത് ഒരു നല്ല ആ സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് സൈഡ് മാറ്റി കൊടുക്കാൻ പോകും. അപ്പോൾ അതിൻ്റെ മധുരം അതിൻ്റെ എല്ലാ സൈഡിലും വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ സൈഡ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതില്ലാതെ നമ്മൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ശർക്കര ഇട്ടിട്ട് വേവിക്കാൻ മാത്രം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴത്തൊലിയിൽ മാത്രമേ അതിൻ്റെ മധുരം ഉണ്ടാവുള്ളൂ. പഴത്തൊലി മാറ്റിയിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പം പഴത്തിന് പ്രത്യേകിച്ച് അതിൻ്റെ മധുരം ഒന്നും വരില്ല. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ ഈ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് സൈഡൊക്കെ മാറ്റിയിട്ട് വേവിക്കണം. അപ്പോഴേ ഇതിൻ്റെ അപ്പോഴത്തേക്കും കണ്ടു ശർക്കരപ്പാനി ഏതാണ്ട് വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെയും കൂടെ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ആ ശർക്കരപ്പാനിയിൽ ഉരുട്ടി വേവിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തേക്ക് നല്ലൊരു മണം വരും കേട്ടോ. ശർക്കരയിൽ പഴം വേവിക്കുന്ന മണമെന്ന് പറഞ്ഞാൽ നല്ലൊരു മണമാണ്. ശരിക്കും കുട്ടികൾക്കൊക്കെ ശരിക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ പഴം വെന്ത് വരുന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ ഇത് ഏതാണ്ട് ഫുള്ളായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ കിടന്നിട്ടാണ് നമ്മൾ പഴം വേവിക്കുന്നത്. നമ്മുടെ ചാനലിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഫക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒറ്റമൂലികൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്ന വയറുവേദന, തൊണ്ടവേദന, കഫക്കെട്ട്, മൂക്കൊലിപ്പ്, ഇതിനൊക്കെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരുപാട് ഒറ്റമൂലികൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച് റെസിപ്പികളും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ലഞ്ച് റെസിപ്പികളും സ്നാക്സും മിൽക്ക് ഷേക്ക്സും അതുപോലെ തന്നെ പാരൻസ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ഇൻഫർമേഷനും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. എല്ലാം കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ലൈക്കും കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പം അതെ, ഈ പരുവത്തിലായപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, പഴത്തിൻ്റെ ഉള്ളിൽ വരെ നല്ല മധുരമൊക്കെ പറ്റിയിട്ട് അങ്ങനെ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ശരിക്കും ഇത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കിപ്പം വൈകുന്നേരം ഒന്നും വീട്ടിലിരിപ്പില്ലെങ്കിലും വൈകുന്നേരം സ്കൂളിലൊക്കെ വിട്ട് വരുമ്പം ഇതൊന്ന് വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ഇഷ്ടമാവും. സാധാരണ പഴം വേവിക്കുന്ന ടേസ്റ്റ് അല്ല, അതിന് ശരിക്കും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാലോ നല്ല ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട് പഴം വേവിച്ചത്. അപ്പോൾ പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു പൊടിക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കും നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ എന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.